ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു ചെറിയ ട്രാവൽ വ്ളോഗാണേ. അപ്പോൾ എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു കാണാനാണ് പോകുന്നത്. ഈ കാണുന്നതാണ് യൂണിറ്റി വില്ലേജിലെ കവാടം. പിന്നെ ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. സ്റ്റാച്ചു ഓഫ് യൂണിറ്റി കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഡയറക്റ്റ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇറങ്ങാവുന്നതാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ കാണുന്ന പോലത്തെ ലോ ഫ്ലോർ ബസ് സർവീസ് ഉണ്ട് സ്റ്റാച്ചു വരെ. ഇതൊക്കെ നമ്മൾ സ്റ്റാച്ചുവിൻ്റെ പോകുമ്പോഴുള്ള റോഡിൻ്റെ സൈഡിൽ കാണുന്ന കാഴ്ചകളാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ. എത്രയോ കിലോമീറ്റർ ദൂരെ നിന്ന് വരെ ഈ സ്റ്റാച്ചു കാണായിരുന്നു. കുറച്ച് ടയേർഡായപ്പോൾ ഞാനൊന്ന് ബ്രേക്ക് എടുത്തു. രാവിലെ നന്നായിട്ടൊന്നും കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് ഇപ്പം ഞാനൊരു ബനാന കഴിക്കുവായിരുന്നേ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാ, എന്നാൽ ഇത് ഇച്ചിരി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പേടിച്ചിട്ട് ഓടുക. പിന്നെ ഞാൻ വിചാരിച്ച് ഈ സ്റ്റാച്ചു എങ്ങോട്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. എന്നിട്ട് ഞാൻ സ്റ്റാച്ചുവിൻ്റെ ബാക്കിൽ നിന്ന് ഫ്രണ്ട് കാണുന്നവരെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഗുജറാത്തിലെ നർമ്മദ നദിയുടെ തീരത്താണ് സ്റ്റാച്ചു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. സ്റ്റാച്ചു ഓഫ് യൂണിറ്റി ഉണ്ടാക്കിയതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പണം ഇന്ത്യയുടെ വികസനത്തിന് ഉപയോഗിക്കണമെന്നും, പിന്നെ 10,000 കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുമ്പോഴാണോ ഇവിടെ 3,000 കോടിയുടെ പ്രതിമ എന്ന തരത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗുജറാത്തിൻ്റെ ടൂറിസം മേഖലയിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന നിലയിൽ ഇവിടേക്ക് ഒരു ദിവസം എത്തുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 10,000 to 15,000 വരെയുള്ള ആളുകളാണ് ഒരു ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. ഒരു പ്രതിമ മാത്രമാണെന്ന് കരുതണ്ട കേട്ടോ ഇവിടെ യൂണിറ്റി വില്ലേജിലുള്ളത്. ഇവിടെ തന്നെ നമുക്ക് കാണാം ഗ്ലോയിങ് ഗാർഡൻ. അതായത് ഈ ഗ്ലോയിങ് ഗാർഡനിൽ നൈറ്റ് ഈ കാണുന്ന ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ എന്താ കുറേ ആനിമൽസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇങ്ങനെ ഗ്ലോ ആകും, ഫുള്ള് ലൈറ്റിംഗ് ആയിരിക്കും ഇതിൽ. അതാണ് ഗ്ലോയിങ് ഗാർഡൻ പറയുന്നത്. മെയിനായിട്ടും ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുക, ആ ഒരു ഉദ്ദേശമാണ് ഇതിനൊക്കെ. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ഗുജറാത്തിയൊക്കെ വായിക്കാൻ പഠിച്ചു. ആനിമൽസ് ഉണ്ട്, വെർട്ടിക്കൽ ഗാർഡൻ, വാട്ടർ ഫൗണ്ടൈൻ, ഇതൊക്കെയാണെങ്കിൽ നൈറ്റ് ആകുമ്പോൾ ഗ്ലോ ചെയ്യും. അതിനാണ് പറയുന്നത് ഗ്ലോയിങ് ഗാർഡൻ. അതുപോലെ തന്നെ വേറൊരു സ്ഥലമുണ്ട്, മെയ്സ് ഗാർഡൻ, പിന്നെ ബയോളജിക്കൽ പാർക്ക്, അങ്ങനെ കുറേ കാണാനുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി നിന്നാലും ഈ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ നിൽക്കുന്നത് വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന പൂക്കളുടെ താഴ്വാരം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ സ്റ്റാച്ചു കാണാൻ പറ്റും. ഈ കാണുന്ന കേട്ടോ നർമ്മദ നദി എല്ലാം വരണ്ട് ഉണങ്ങിയാൽ വെള്ളമൊന്നുമില്ല ഇപ്പം. പിന്നെ ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്കുണ്ട്, ഇവിടെ കുറേ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്, പിന്നെയാണ് ഇത് കണ്ടത്. ഇത് ഞാനോ കേട്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. താഴെ കാണുന്നതാണ് വാലി ഓഫ് ഫ്ലവേഴ്സ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അപ്പം ഞാൻ കയ്യിൽ കൊണ്ടി കാണിക്കുന്ന അവിടെ ബട്ടർഫ്ലൈ പാർക്കാണ്. പിന്നെ ഇവിടെ ഒരു സ്ഥലത്ത് ഞാൻ കയറുന്നുണ്ടേ, അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നന്നായിട്ട് കാണാൻ പറ്റും. അതായത് ഇവിടുത്തെ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും സ്റ്റാച്യു ഓഫ് യൂണിറ്റി. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, കണ്ടോ. ഇവിടെ നിന്ന് നോക്കിയാലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ പറ്റും. അങ്ങനെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇനി സ്റ്റാച്യു കാണാൻ പോകാമെന്ന് വിചാരിച്ചു. സ്റ്റാച്യുവിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാണാൻ വേണ്ടി ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോവാം. സ്റ്റാച്യുവിൻ്റെ മുന്നിലുള്ള ഒരു ചെറിയ മാർക്കറ്റ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തൊക്കെ വെജിറ്റബിളും ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ ഇട്ട് അവർ തരും, വേണമെങ്കിൽ കഴിക്കാം. ഇവിടെ ഇപ്പോൾ ഭയങ്കര ഈച്ച ശല്യമാണ്, അതുകൊണ്ട് പുറത്തുനിന്ന് നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ ക്യൂ നിൽക്കണം, കുറേ സമയം ക്യൂ നിൽക്കുമ്പോഴത്തേക്കും അകത്ത് ചെക്കിംഗ് ഒക്കെ ഉണ്ട്.
ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി, സോറി അകത്തേറി, ഇതാണ് നമ്മുടെ സ്റ്റാച്ചു കാണാൻ പോകുന്നതിൻ്റെ ഇൻസൈഡ്. ഇതിവിടെ ഒരു ഗാർഡനാണ്. അപ്പം ഈ കാണുന്ന പവലിൻ്റെ അകത്തൂടി നമുക്ക് നടന്ന് അങ്ങ് വരെ പോവാം. മഴ ആയതുകൊണ്ട് പുറത്തോട്ട് നടക്കാൻ പറ്റിയല്ല. കോടികൾ ചെലവഴിച്ചെങ്കിലും ഇന്ത്യൻ്റെ അഭിമാനമായിട്ട് ഈ സ്റ്റാച്ചു ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അവിടെ ചെന്ന് കഴിയുമ്പോൾ. പിന്നെ നടന്നു പോയിട്ട് ബുദ്ധിമുട്ടൊന്നും വേണ്ട, നമുക്കിങ്ങനെ അത് ഇതിൽ കയറി നിന്നാൽ മതി, അങ്ങ് വരെ എത്തിക്കും. പിന്നെ അവിടെ ചെന്നാൽ എസ്കലേറ്റർ ഉണ്ട്, നടന്ന് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇതാണിപ്പോൾ നമ്മുടെ നർമ്മദ നദിയുടെ ഒരു കോൽ ഒരു അവസ്ഥ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നദിയെല്ലാം വറ്റി വരണ്ടു പോയി. ഞാൻ പോയപ്പോൾ നല്ല മഴയുള്ള സമയമായിരുന്നു. ഇപ്പോൾ ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയമാണ്. തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ചകിരീൻ്റെ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റാച്ചു നിൽക്കുന്ന ഒരു ഫൗണ്ടേഷൻ ഇല്ലേ, അതിൻ്റെ അകത്തത്തെ ബിൽഡിങ്ങിലെ ഇപ്പം നമ്മളുള്ളത്. ഇന്ന് നമുക്ക് നോക്കിയാൽ നമ്മുടെ നർമ്മദ റിവർ നമുക്ക് കാണാൻ പറ്റും. നല്ല വ്യൂ അവിടുന്ന് കാണുമ്പോൾ നല്ല കുറേ സമയം അവിടെ നിന്ന് നോക്കി നിൽക്കാൻ തോന്നും, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ റിവറിൻ്റെ ഒരു കോലം, കോലമല്ല അവസ്ഥ. മഴ തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് വെള്ളമൊന്നുമില്ല. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇവിടുത്തെ മ്യൂസിയം ഉള്ളത്. ഇവിടുന്ന് വേണം നമ്മൾക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് അങ്ങോട്ട് ഹൃദയഭാഗത്തുള്ള ഒരു ഫ്ലോറുണ്ട്, അവിടെ ചെന്നിട്ട് ഇറങ്ങാൻ. എനിക്കിവിടെ വന്നിട്ട് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് എല്ലാം കണ്ടു നടന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതൊരു ലൈബ്രറിയുടെ ആംബിയൻസിൽ ചെയ്തേക്കുന്നതാണ്, പക്ഷേ ഇതിൽ ഈ ബുക്കൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത് ശരിക്കും ബുക്കല്ല. പറ്റിച്ച് ശരിക്കും ബുക്സ് പോലെയൊക്കെയുണ്ട്. പിന്നെ ഇതുപോലെ ഓരോ സ്ഥലത്തും ഇങ്ങനെ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനീ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അമിതാബാദിൽ എങ്ങനെയാണ് പ്ലേഗ് വന്നത്, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ക്വിസാണ് കേട്ടോ. ക്വസ്റ്റ്യൻ ഉണ്ടാവും, അപ്പോൾ അതിൽ കുറച്ച് ഓപ്ഷൻ ഉണ്ട്, നമ്മളതിന് സെലക്ട് ചെയ്ത് ശരി ഉത്തരം കണ്ടുപിടിക്കണം. അങ്ങനത്തെ ചെറിയ പിള്ളേർക്കൊക്കെ വന്ന് അവർക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം അതൊക്കെ. ഇനി എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഫ്ലോറുണ്ട്, ആ ഫ്ലോറിൽ അതാണ് ഏക ആളുകൾ പോകുന്ന ഒരു ഫ്ലോർ. പിന്നെ അവിടെ പോയിട്ട് താഴേക്കുള്ള വ്യൂ കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ യെല്ലോ ഇതിട്ടിട്ടുണ്ടോ സൈഡിൽ, അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണം. അപ്പോൾ ആൾക്കാരും വരാത്തതുകൊണ്ട് ഞാനങ്ങ് വെയിറ്റ് ചെയ്തു. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്നത് ഈ നർമ്മദ ഡാം അവിടെ വരാൻ തന്നെ ഒരു കാരണം സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ട് ഒരു എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു ടിക്കറ്റ് ഉണ്ട് ലിഫ്റ്റിൽ കയറാൻ, അതും എടുത്തിട്ട് ഞാനിപ്പം പ്രതിമയുടെ ഹൃദയഭാഗത്തുള്ള ഫ്ലോറിലെത്തി. ഇപ്പോൾ ഇത് പ്രതിമേൻ്റെ ഹൃദയഭാഗത്തുള്ള നെഞ്ചിൻ്റെ അവിടത്തെയുള്ള ഫ്ലോറിലെ ഇൻസൈഡ് വ്യൂ. ഇതൊക്കെ അങ്ങനെ ടോപ്പ് ഫ്ലോറിലെത്തി. ഇവിടെ കാണാൻ അകത്തൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ ഗ്രില്ലിൽ കൂടി പുറത്തോട്ട് നോക്കിയിട്ട് ആ ഒരു വ്യൂ എൻജോയ് ചെയ്യാം, അത്രയേ ഉള്ളൂ ഇവിടെ. ഈ ഒരു സ്റ്റീൽ വർക്കിലാണ്, ഇത് സ്റ്റീലിൻ്റെ ഫ്രെയിം വർക്കിലാണ് നമ്മുടെ സ്റ്റാച്ചു നിൽക്കുന്നത്. ഇത് നമ്മൾ അവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ വെറും ഈ ഫ്രെയിം വർക്ക് മാത്രമേ കാണാവുള്ളൂ. ഗ്ലാസ്സിൽ കൂടി നോക്കുമ്പോൾ മുകളിലോട്ട് നോക്കിയാലും അത്രേ കാണുള്ളൂ. പിന്നെ നമുക്ക് വന്ന് ഗ്രില്ലിൽ കൂടി പുറത്തോട്ട് നോക്കാം. പണ്ടിവിടെ ഗ്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴാണ് അവർ ഇങ്ങനെ ഈ ഒരു ഗ്രില്ലും കൂടി ഇട്ടത്, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അങ്ങ് ദൂരെ നമുക്ക് നോക്കിയാൽ കാണാം നർമ്മദ ഡാം. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. ഈവനിങ് ആയപ്പം ഒരു പൊട്ടറ്റോ ബജിയും പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല, പിന്നെ ഒരു ചെറിയ ചായയും കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ. ഇനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.